वाक्यं ददाति स्वपदान्तिकं वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवांश श्रीरूपं सागरजातं सगणरघुनाथान्वितं तं सजीवं सात्वतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णा सगणललितां श्रीविशाखान्वितांश हे कृष्णा करुणा सिन्धो दीनबन्धु जगत्पते गोपेश गोपिका कान्त राधा कान्त नमस्तुते तप्त काञ्चन गौरांगी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः पञ्चतत्त्वात्मकं कृष्णं भक्तरूपास्वरूपकं भक्तावतारं भक्ताख्यां नमामि भक्तशक्तिकं ध्यानन्दं महन्नौमि सर्वानन्दकरं परं हरिनामप्रदं देवम् अवधूतशिरोमणि नमो महावदन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्यानाम्ने गुरुषे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिन्निधि नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेषा शून्यवादी पाश्चात्यदेशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय ततरे कृष्णाय कृष्ण भक्ताय भक्ताय नमो नमः। प्रभुपाद की जय, गुरु महाराज की जय, गौर प्रेमानंदे हरे हरे बोल. നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ ഭഗവാന്റെ അവതാരത്തെ കുറിച്ചൊക്കെ പറഞ്ഞല്ലേ. ഓരോ യുഗങ്ങൾ തോറും ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തിലെ അവതരിക്കും അല്ലെ. ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനും എന്താണ് പരിത്രാണായ സാധുന വിനാശായ ചതുർഥ, ഭക്തന്മാരെയൊക്കെ സംരക്ഷിക്കാനും അധർമ്മികളൊക്കെ ഇല്ലാതായി ചെയ്യാനും അസുരന്മാരെയൊക്കെ നിഗ്രഹിക്കാനുമായിട്ട് ഭഗവാന് അനേകം അവതാരങ്ങളുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് ചെറിയൊരു വിവരണം ഇവിടെ നമുക്ക് ലഭിക്കുന്നു. മാതാജി സ്ക്രീന് കാണാവോ മാതാജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി കാണാം. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ രേണു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് ഭഗവത്ഗീതയിലൂടെ പഠിക്കുന്ന അല്ലെ. അപ്പൊ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നതാണ് ഈ ചാർട്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം ഏറ്റവും മുകളിലായിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ. ആ ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നാണ് പിന്നീടുള്ള എല്ലാ അവതാരങ്ങളും എല്ലാ വിസ്തരണങ്ങളും ഉണ്ടായിട്ടുള്ളത്. ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്ന് പിന്നീട് ഉണ്ടായിട്ടുള്ളതാണ് ബൽരാമൻ. ബൽരാമനാണ് ഭഗവാന്റെ ആദ്യത്തെ വിസ്തരണം എന്ന് പറയുന്നത്, അവതാരം എന്ന് പറയുന്നത് ബൽരാമനാണ്. ആ ബൽരാമനിൽ നിന്നാണ് പിന്നീടുള്ള എല്ലാ അവതാരങ്ങളും ഉണ്ടായിട്ടുള്ളത്. ബൽരാമനിൽ നിന്ന് പിന്നീട് 4 വിസ്തരണങ്ങൾ ഉണ്ടായി. സംകൃഷ്ണ, പ്രത്യുപ്ന, അനിരുദ്ധ, വാസുദേവ. അങ്ങനെ 4 സംകൃഷ്ണ, പ്രത്യുപ്ന, അനിരുദ്ധ, വാസുദേവ. ഇതൊക്കെ 4 കൈകളോടുള്ള രൂപത്തോട് കൂടിയിട്ടുള്ള ഇതാണ് ഭഗവാന്റെ രൂപം. അപ്പൊ ആദ്യം ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്ന് ആദ്യമായിട്ടുള്ള അവതാരമാണ് ബൽരാമൻ. ബൽരാമനിൽ നിന്നാണ് പിന്നീട് 4 അവതാരങ്ങൾ പിന്നീടായി, 4 വിസ്തരണങ്ങൾ. അതാണ് പ്രത്യുപ്ന, അനിരുദ്ധ, സംകൃഷ്ണ, വാസുദേവ. അപ്പൊ ഇതൊക്കെയുള്ളത് ഗോലോക വൃന്ദാവനത്തിലാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഈ ഗോൾഡൻ കളറിലെ ഗോലോകം. ഇത് ഗോലോകമാണ്. അപ്പൊ ഇതിനും താഴെയായിട്ടാണ് പിന്നീട് വൈകുണ്ഠം വരുന്നത്. ഡീറ്റെയിൽ ആയിട്ട് പിന്നെ വേറെ ചാർട്ടിൽ കാണിക്കും. അപ്പൊ അതിന് താഴെയായിട്ട് പിന്നീടുള്ള അവതാരങ്ങളെ കുറിച്ച് കാണാം. ഈ 4 അവതാരങ്ങൾ എന്ന് പറഞ്ഞ പ്രത്യുപ്ന, സംകൃഷ്ണ, അനിരുദ്ധ, വാസുദേവ. ഇതിൽ സംകൃഷ്ണനിൽ നിന്നാണ് പിന്നീടുള്ള അവതാരങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇവിടെ കാണാം ലോർഡ് നാരായണ. സംകൃഷ്ണനിൽ നിന്ന് നാരായണൻ ഉണ്ടായി. പിന്നീടോ
നാരായണനിൽ നിന്നും വീണ്ടും ചതുർവ്യൂഹങ്ങൾ ഉണ്ടായി. അതില് വാസുദേവ, മഹാസംകർഷണ, പ്രത്യുപ്ന, അനിരുദ്ധ, വീണ്ടും 4 വിസ്തരണങ്ങൾ ഉണ്ടായി. ആദ്യം ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നും ബലരാമൻ ഉണ്ടായി. ബലരാമനിൽ നിന്ന് 4 വിസ്തരണങ്ങൾ വീണ്ടും ഉണ്ടായി, 4 അവതാരങ്ങള്. പ്രത്യുപ്ന, അനിരുദ്ധ, വാസുദേവ, സംകർഷണ. ആ സംകർഷണിൽ നിന്ന് വീണ്ടും നാരായണൻ ഉണ്ടായി. അപ്പൊ ഇതൊക്കെ ഈ നാരായണൻ മുതൽ വരുന്നതൊക്കെ വൈകുണ്ഠത്തിലുള്ളതാണ്. ഗോലോക വൃന്ദാവനത്തിലാണ് മറ്റുള്ള അവതാരങ്ങളൊക്കെ പറഞ്ഞത്. അതിനുശേഷം വൈകുണ്ഠത്തിലാണ് നാരായണനുള്ളത്. ആ നാരായണനിൽ നിന്നാണ് പിന്നീട് മഹാസംകർഷണൻ ഉണ്ടായി. ആ മഹാസംകർഷനിൽ നിന്നാണ് പിന്നീടുള്ള അവതാരങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഇവിടെ കാണാം പുരുഷ അവതാരങ്ങളായിട്ട് കാരണോദകശായി വിഷ്ണു കാരണജലത്തിൽ ശയിക്കുന്നു. ആ വിഷ്ണുവിന്റെ ഓരോ രോമകൂപത്തിൽ നിന്നും അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാകുന്നു. അതിലൊരു ബ്രഹ്മാണ്ടത്തിലാണ് നമ്മൾ വസിക്കുന്നത്. പിന്നെ ആ കാരണോദകശായി വിഷ്ണുവിൽ നിന്നും പിന്നീട് ഗർഭോദകശായി വിഷ്ണു ഉണ്ടാവുന്നു. ഗർഭോദക സമുദ്രത്തില് വസിക്കുന്നു. ആ ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നാണ് ഒരു താമരത്തണ്ട് ഉണ്ടാവുകയും അതിലാണ് 14 ലോകങ്ങളും ഉൾക്കൊള്ളുന്നത്. പിന്നീട് ആ ഗർഭോദകശായി വിഷ്ണുവിൽ നിന്ന് വീണ്ടും വിസ്തരണം ഉണ്ടാവുകയും ക്ഷീരോദകശായി വിഷ്ണു, പാൽക്കടലിൽ വസിക്കുന്ന ക്ഷീരോദകശായി വിഷ്ണു, ആ ക്ഷീരോദകശായി വിഷ്ണുവിൽ നിന്ന് വീണ്ടും അനേകം അവതാരങ്ങൾ ഉണ്ടാവുന്നു. ഇവിടെ കാണാം ലീലാവതാരങ്ങള്, ഗുണാവതാരങ്ങള്, ശക്തിയാവേശ അവതാരങ്ങള്, യുഗ അവതാരങ്ങള്, മന്വന്തര അവതാരങ്ങൾ, അങ്ങനെ ധാരാളം അവതാരങ്ങളുണ്ട്. അപ്പോൾ ഈ അവതാരങ്ങളുടെയൊക്കെ മൂലസ്ഥാനം, ഉത്ഭവസ്ഥാനം എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാനാണ് അല്ലെ. ആ ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നാണ് എല്ലാ അവതാരങ്ങളും ഉണ്ടായിട്ടുള്ളത്. നമ്മള് വസിക്കുന്നത് ഒരു ചെറിയൊരു ബ്രഹ്മാണ്ടത്തിലാണ് അല്ലെ. അപ്പൊ ഇവിടെ കാണാം, ഒരു മിനിറ്റ്. അപ്പൊ ഇതാണ് നമ്മൾ വസിക്കുന്ന ബ്രഹ്മാണ്ടം എന്ന് പറയുന്നത്. ഇവിടെ കാണാം ഗർഭോദകശായി വിഷ്ണു, ഗർഭോദക സമുദ്രത്തിൽ അനന്തന്റെ മേലെ വിഷ്ണു ശയിക്കുന്നു അല്ലെ. വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നും ഒരു താമരത്തണ്ട് ഉണ്ടാവുകയും ആ താമരത്തണ്ടിലാണ് ഈ 14 ലോകങ്ങളും. അതിന് ഏറ്റവും മുകളിലായിട്ട് സത്യലോകം, അവിടെയാണ് ബ്രഹ്മാവ് വസിക്കുന്നത്. ബ്രഹ്മലോകം എന്നും പറയും. അപ്പോ 14 ലോകങ്ങള് ഇതെവിടെ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്? ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് ഒരു താമരത്തണ്ടിലാണ് ഈ 14 ലോകങ്ങളും. അപ്പൊ നമ്മൾ വസിക്കുന്നത് എവിടെയാണ്? ഭൂമിയിലാണ് അല്ലെ. ഭൂമി, ഭൂർലോകം, ഏത്ത്. അതിന് മുകളിലായിട്ട് ഭുവർലോകമുണ്ട്, പിന്നെ സ്വർലോകമുണ്ട്, മഹർലോകമുണ്ട്, ജനലോകമുണ്ട്, തപലോകമുണ്ട്, സത്യലോകം. സത്യലോകത്തിനെ ബ്രഹ്മലോകം എന്നും പറയും, ബ്രഹ്മാവ് വസിക്കുന്നത്. അപ്പോ സ്വർലോകം എന്ന് പറയുന്നതാണ് സ്വർഗം. നമുക്ക് ഇവിടെയൊന്നും അല്ല പോവേണ്ടത്, നമുക്ക് പോകേണ്ടത് ഗോലോക വൃന്ദാവനത്തിന്. അതിനെക്കുറിച്ച് കാണിക്കാം. അപ്പൊ ഈ ഉപരിലോകങ്ങളിൽ കുറെ പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ഉപരിലോകങ്ങളിലേക്ക് പോകും. സ്വർഗലോകം, തപോലോകം, സത്യലോകം, ഇങ്ങനെയുള്ള ലോകങ്ങളിലൊക്കെ. എന്നാൽ ഭഗവാൻ പറയുന്നു എവിടെ? ബ്രഹ്മഭുവനാർ ലോക പുനരാവർത്തിന അർച്ചന. ബ്രഹ്മലോകം, ഏറ്റവും ഉയർന്ന ലോകം ഈ ബ്രഹ്മാണ്ടത്തിലുള്ളത് ബ്രഹ്മലോകമാണ്. ബ്രഹ്മാവിന്റെ ലോകത്തിൽ, സത്യലോകത്തിൽ പോയി കഴിഞ്ഞാലും നമ്മളെ പുണ്യം ക്ഷയിക്കുമ്പോൾ വീണ്ടും നമ്മൾ ഇവിടേക്ക് തന്നെ തിരിച്ചു വരണം. ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി എന്ന് പറയുന്നു. ഓ, ഇവിടെ നിന്നല്ല നമുക്ക് വേണ്ടത്. ചില ആളൊക്കെ പറയും സ്വർഗത്തിൽ പോകണം അല്ലെ, അവിടെ സുഖമാണ് എന്നൊക്കെ അല്ലെ. സ്വർഗത്തിൽ പോയാലും നമ്മൾ ചെയ്ത പുണ്യം ക്ഷയിക്കുമ്പോൾ വീണ്ടും നമ്മൾ ഭൂമിയിൽ തന്നെ വന്നു പിറക്കുന്നു. പിന്നീട് ഈ ഭൂമിക്ക് താഴെയായിട്ടും താഴെയുള്ള ലോകങ്ങളുമുണ്ട്. നമുക്കിവിടെ കാണാം അത്തള, പിന്നെ വിത്തള ലോകം, സുതല ലോകം, തലാതല, മഹാതല, രസാതല, പാതാള. അപ്പോ ഇങ്ങനെ 14 ലോകങ്ങളാണുള്ളത്. അപ്പൊ അതില് ഭൂമിയിലാണ് നമ്മളുള്ളത് അല്ലെ. അപ്പൊ നമ്മള് ഹരേ കൃഷ്ണ മഹാമന്ത്രമൊക്കെ ജപിക്കുന്ന അല്ലെ. അപ്പൊ അതിവിടെ കാണാം, നമ്മൾ ഭൂമിയിൽ ജപിക്കുന്ന
ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം നേരിട്ട് ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഈ ബ്രഹ്മാണ്ടത്തിന്റെ എന്താണ് ആ കവറിംഗ് ആയിട്ട് നമുക്കിവിടെ കാണാം. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, ഇതൊക്കെ അല്ലെ. അപ്പൊ ഇവിടെ തന്നെ ഈ ബ്രഹ്മാണ്ടത്തിനകത്ത് തന്നെ കാരണോദകശായി വിഷ്ണുവിനെ നമുക്ക് കാണാൻ സാധിക്കും. കാരണോദകശായി വിഷ്ണു പാൽക്കടലിൽ വസിക്കുന്നത്. ദേവന്മാർക്കൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ അവരെ എന്താണ് ബ്രഹ്മാവിനെ സമീപിക്കുന്നു. ബ്രഹ്മാവിനെയും കൂട്ടിയിട്ട് അവരെ കാണാൻ വരുന്നത്, വിഷ്ണുവിനെ കാണാൻ വരുന്നു ഈ പാൽക്കടലിൽ വസിക്കുന്ന ക്ഷീരോദകശായി വിഷ്ണുവിനെ കണ്ടിട്ടാണ് പരാതി പറയുന്നത്. ആ വിഷ്ണുവാണ് പിന്നീട് ഭഗവാന്റെ അടുത്തേക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയിക്കുന്നത്. ആ ക്ഷീരോദകശായി വിഷ്ണു തന്നെയാണ് എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ട് വസിക്കുന്നത്. നമ്മുടെയൊക്കെ ഹൃദയത്തിലെ 4 കൈകളുള്ള രൂപത്തിലെ ക്ഷീരോദകശായി വിഷ്ണു പരമാത്മാവായിട്ട് വസിക്കുന്നു. ഇവിടെ ധ്രുവലോകം കാണാം. ധ്രുവ മഹാരാജാവിന് ഭഗവാൻ കൊടുത്തിട്ടുള്ള ലോകമാണ് ധ്രുവലോകം എന്ന് പറയുന്നത്. നമ്മൾ ധ്രുവനെ കുറിച്ചിട്ട്, ധ്രുവ മഹാരാജനെ കുറിച്ചിട്ട് നമ്മൾ ചർച്ച ചെയ്യും പിന്നീട്. അപ്പൊ ഇതാണ് നമ്മൾ വസിക്കുന്ന ബ്രഹ്മാണ്ടം എന്ന് പറയുന്നത്. ഈ ബ്രഹ്മാണ്ടം എവിടെ നിന്നാണ് ഉണ്ടായതെന്ന് നമുക്ക് നോക്കാം. ഇവിടെ കാണാം കാരണോദകശായി വിഷ്ണു കാരണ സമുദ്രത്തില് വസിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് അനന്തനെ ഒന്നും കാണാൻ സാധിക്കില്ല. ആ കാരണ സമുദ്രത്തില് വിഷ്ണു വിശ്രമിക്കുന്നു. ആ വിഷ്ണുവിന്റെ കാരണോദകശായി വിഷ്ണുവിന്റെ ഓരോ രോമകൂപത്തിൽ നിന്നും അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാവുന്നു. ഇവിടെ കാണാം ഗോൾഡൻ കളറിൽ കുറെ ഗോളങ്ങളൊക്കെ അല്ലെ. ഇതൊക്കെ ഓരോരോ ബ്രഹ്മാണ്ടങ്ങളാണ്, അനേകം ബ്രഹ്മാണ്ടങ്ങൾ. നമ്മൾ വസിക്കുന്നത് ഈ ഒരു ബ്രഹ്മാണ്ടത്തിലാ അല്ലെ. അതിന് ബ്രഹ്മാവിനെ കാണാം. അതുപോലെ തന്നെ എല്ലാ ബ്രഹ്മാണ്ടങ്ങളിലും ഗർഭോദകശായി വിഷ്ണുവും ക്ഷീരോദകശായി വിഷ്ണുവും ബ്രഹ്മാവും ഈ 14 ലോകങ്ങളും ഒക്കെ ഉൾക്കൊള്ളുന്നു. അപ്പൊ ഇതൊക്കെ ഓരോരോ ബ്രഹ്മാണ്ടങ്ങളാണ്. നമ്മളുള്ളത് ചെറിയൊരു ബ്രഹ്മാണ്ടത്തിലാണ്. ബ്രഹ്മാവിന് പോലും ഒരിക്കലേ സംശയമുണ്ടായി. ബ്രഹ്മാവ് ഒരിക്കലേ ഭഗവാനെ കാണാൻ പോയപ്പോഴേ ബ്രഹ്മാവിന് ചെറിയൊരു അഹങ്കാരം ഉണ്ടായിരുന്നു. ഞാനാണ് ഇതിന്റെ ഒക്കെ നിയന്താവ്, എന്റെ അധീനതയിലാണ് ഇതൊക്കെ എന്നുള്ള ഒരു ചെറിയൊരു അഹങ്കാരം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഭഗവാനെ കാണാനായിട്ട് ഒരിക്കലും ബ്രഹ്മാവ് പോയപ്പോഴേ അവിടെ ദ്വാരപാലകന്മാര് അവിടെ തടഞ്ഞേക്കുകയും അത് ബ്രഹ്മാവിനോട് ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്, ഏത് ബ്രഹ്മാണ്ടത്തിലാണ് വരുന്നത്? അപ്പൊ ബ്രഹ്മാവിന് അത്ഭുതമായി. വേറെയും ബ്രഹ്മാവോ? ഞാനല്ലാതെ വേറെയും ബ്രഹ്മാവുണ്ടോ? വേറെയും ബ്രഹ്മാണ്ടമുണ്ടോ എന്നൊക്കെ ബ്രഹ്മാവിന് സംശയമായി. ബ്രഹ്മാവ് അവസാനം പറഞ്ഞു, 4 തലയുള്ള ബ്രഹ്മാവ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞേക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ അതുപോലെ തന്നെ അവിടെ ഭഗവാനെ അറിയിച്ചു, 4 തലയുള്ള ബ്രഹ്മാവ് വന്നിട്ടുണ്ട്. അത് പ്രകാരം ഭഗവാൻ അകത്തേക്ക് വരാനായിട്ട് പറഞ്ഞു. അപ്പൊ ഭഗവാനെ കണ്ടവിടെ വേറെ എന്തൊക്കെ കാര്യങ്ങൾ ചോദിക്കാനാ പോയത്. അപ്പോ ഈ സംശയം തീർത്തിട്ട് മതി ഇനി മറ്റുള്ളത് എന്ന് വിചാരിച്ചിട്ട് ഭഗവാന്റെ അടുത്ത് ചോദിച്ചു, ഞാനല്ലാതെ വേറെ ബ്രഹ്മാവുണ്ടോ ഇവിടെ? ഞാൻ ഒരാളല്ലേ ഉള്ളൂ ബ്രഹ്മാവായിട്ട്. അപ്പോൾ ഭഗവാൻ ഈ ഓരോരോ ബ്രഹ്മാണ്ടങ്ങളിലുള്ള ബ്രഹ്മാവിനെയും അവിടേക്ക് വിളിച്ചു വരുത്തുകയുണ്ടായി. അപ്പോൾ ഓരോരോ ബ്രഹ്മാണ്ടങ്ങളിലുള്ള ബ്രഹ്മാവിന് 8 തലയുള്ളത്, 10 തലയുള്ളത്, 100 തലയുള്ളത്, അങ്ങനെ അനേകം ബ്രഹ്മാവ് അവിടേക്ക് വരികയുണ്ടായി, ഭഗവാനെ നമസ്കരിക്കുകയുണ്ടായി. ഇതൊക്കെ കണ്ടപ്പോൾ നമ്മൾ വസിക്കുന്ന ഈ ബ്രഹ്മാണ്ടത്തിലുള്ള ബ്രഹ്മാവ് അത്ഭുതപ്പെട്ടു. അവിടെ ഭഗവാന്റെ അടുത്തേക്ക് നമസ്കരിച്ചുകൊണ്ട് ബ്രഹ്മാവ് പറഞ്ഞു, ഞാൻ വിചാരിച്ചു ഞാൻ മാത്രമേ ഇവിടെ ബ്രഹ്മാവായിട്ടുള്ളൂ. എന്നാലേ എനിക്ക് ഇപ്പോഴും മനസ്സിലായി, കുറെ വലിയ ആനകൾക്കിടയിൽ പെട്ട ഒരു ചെറിയൊരു കൊതുക് മാത്രമാണ് ഞാൻ. അല്ലെ, ഒരു വലിയ ആനയുടെ കാലിന്റെ ഇടയിലൊക്കെ ആയാൽ ഒരു ചെറിയ കൊതുക് എന്തായിരിക്കും അതിന്റെ അവസ്ഥ അല്ലെ? എത്രയാണ് അതിന്റെ വലിപ്പം അല്ലെ? അത്ര മാത്രമേ ഞാനുള്ളൂ. അത്രയാണ് എന്റെ ശക്തി, എന്റെ വലിപ്പം എന്ന് ബ്രഹ്മാവിന് മനസ്സിലായിട്ട് ഭഗവാന്റെ അടുത്ത് പറയുകയുണ്ടായി. ഇപ്പോഴെനിക്ക് മനസ്സിലായി ഞാൻ ഒന്നുമല്ല എന്നുള്ളത്. ആ ബ്രഹ്മാവ് പറയുന്നു ഒന്നുമല്ല എന്ന്. അപ്പൊ ഇങ്ങനെ എല്ലാ ബ്രഹ്മാണ്ടങ്ങളിലും 14 ലോകങ്ങളുണ്ട്, ബ്രഹ്മാവുണ്ട്, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു എല്ലാം ഉണ്ട്. അപ്പൊ ഇതൊക്കെ ഉണ്ടായിട്ടുള്ളത് എവിടെ നിന്നാണ്? കാരണോദകശായി
വിഷ്ണുവിൽ നിന്നാണ്. ഈ കാണിച്ചിട്ടുള്ള ഗോളം ഉണ്ടായിട്ടുള്ളത്, ഈ ബ്രഹ്മാണ്ടം ഉണ്ടായിട്ടുള്ളത് കാരണോദകശായി വിഷ്ണുവിൽ നിന്ന് ഉണ്ടായിട്ടുള്ള ചെറിയൊരു ബ്രഹ്മാണ്ടമാണ് നമ്മുടേത്. അപ്പോ ഈ ബ്രഹ്മാണ്ടത്തിനു മുകളിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കും ഇവിടെ മായാലോകം എന്നുള്ളത് ദേവീലോകം, അതിനു മുകളിലായിട്ട് സദാശിവലോകം, ശിവന്റെ ലോകം സദാശിവലോകം എന്ന് പറയുന്നു, മഹാകാലധാമം. അപ്പൊ ഇവിടെ കാണാം വിരജ നദി, അതിനു മുകളിലായിട്ടാണ് ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. നമ്മൾ പഠിച്ചു ഭഗവത്ഗീതയില് അല്ലെ, ആ പരമസത്യത്തെ 3 തരത്തിലാണ് ആൾക്കാർ മനസ്സിലാക്കി ആരാധിക്കുന്നത് അല്ലെ. ഒന്നാണ് ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്, ബ്രഹ്മൻ എന്നുള്ളത് ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ആ ജ്യോതിസ്, അതിനെയാണ് ആരാധിക്കുന്നത് അല്ലെ. അതാണ് ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. അതിനു മുകളിലായിട്ടാണ് വൈകുണ്ഠം എന്ന് പറയുന്നത്. വൈകുണ്ഠത്തിലെ നാരായണ രൂപം, ഇതാണ് എല്ലാം വിഷ്ണു രൂപങ്ങൾ, 4 കൈകളോടുള്ള രൂപത്തോടെയാണ് വൈകുണ്ഠത്തില് ഉള്ളത്. നിങ്ങൾക്ക് ഇവിടെ കാണാം ധാരാളം വിഷ്ണു രൂപങ്ങൾ. ഇതൊക്കെ സംകൃഷ്ണ, പ്രത്യുപ്ന, അനിരുദ്ധ, വാസുദേവ, അങ്ങനെ അനേകം വിസ്തരണങ്ങളുണ്ട്. ഇവരുടെയൊക്കെ കയ്യിലുള്ള ആയുധങ്ങളും ഗദ, ശംഖ്, ഗദ, പത്മം, ചക്രം എന്നിവയൊക്കെ പിടിച്ചതിൽ വ്യത്യാസമുണ്ടാകും. ചിലതിൽ ഇടത് കയ്യിലുണ്ടാവും, ചിലതിൽ വലത് കയ്യിൽ ചക്രം പിടിച്ചിട്ടുണ്ടാവും, ചിലതിൽ പുറകിലുള്ള കയ്യിൽ ചക്രം പിടിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഓരോരോ രൂപങ്ങൾക്കും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലായിരിക്കും ആയുധങ്ങളും താമരയും ശംഖും ഒക്കെ പിടിച്ചിട്ടുള്ളത്. അപ്പൊ അത് പ്രകാരം ഓരോരോ പേരുകളിൽ അറിയപ്പെടുന്നു. അപ്പൊ ഇങ്ങനെ അനേകം വിഷ്ണു രൂപങ്ങളുണ്ട് വൈകുണ്ഠത്തിൽ. അപ്പൊ അതിനും ഉപരിയായിട്ടാണ്, അതിന് മുകളിലായിട്ടാണ് അയോധ്യ എന്ന് പറയുന്നത്. നമുക്കിവിടെ അയോധ്യ ഉണ്ട് അല്ലെ. എന്നാല് ആ അയോധ്യ എന്ന് പറയുന്നത് ആത്മീയ ലോകത്തിന്റെ ഒരു പതിപ്പാണ്. ആത്മീയ ലോകത്തിൽ നിന്നും ഭഗവാൻ ലീലകൾ ചെയ്യാനായിട്ട് ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളതാണ് അയോധ്യ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മധുര, വൃന്ദാവൻ എന്ന് പറയുന്നത് അത് ആത്മീയ ലോകത്തിന്റെ പതിപ്പാണ്. ജഗന്നാഥപുരി, ഇന്നലെ മാതാജി പറഞ്ഞ വിജയ് എന്നാണ് മാതാജി പുരിയിലൊക്കെ പോയത് അല്ലെ. ജഗന്നാഥപുരി അത് ഭഗവാന്റെ ആത്മീയ ലോകത്തിലുള്ള ഒരു പതിപ്പാണ് നമ്മള് ഇവിടെ കാണുന്ന ആ ജഗന്നാഥപുരി എന്ന് പറയുന്നത്. അതുപോലെ ദ്വാരക, ഇതൊക്കെ ആത്മീയ ലോകത്തിലുള്ളതാണ്. എന്നാലും നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ ഭഗവാൻ ലീലകൾ ചെയ്യാനായിട്ട് ഇവിടെ വീണ്ടും അത് സൃഷ്ടിക്കുകയുണ്ടായി. അപ്പൊ അതിനുമൊക്കെ മുകളിലായിട്ടാണ് 1000 ഇതളുകളുള്ള ഒരു താമരയ്ക്ക് മധ്യത്തിലായിട്ട് രാധാകൃഷ്ണന്മാരെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതാണ് ഗോലോക വൃന്ദാവനം എന്ന് പറയുന്നത്. ഗോലോക വൃന്ദാവനം, ഈ ഗോലോക വൃന്ദാവനത്തിലുള്ള ആ ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നാണ് നേരത്തെ പറഞ്ഞിട്ടുള്ള എല്ലാ വിസ്തരണങ്ങളും ഉണ്ടായിട്ടുള്ളത്. അപ്പോ ഏറ്റവും ഉയർന്ന എന്താണ് ഭഗവത് ധാമം എന്ന് പറയുന്നത് ഗോലോക വൃന്ദാവനമാണ്. വൈകുണ്ഠവും ഭഗവാന്റെ ലോകം തന്നെയാണ്. എന്നാൽ അവിടെ 4 കൈകളുള്ള രൂപത്തിലാണ്, ശംഖ്, ചക്ര, ഗദാപത്മങ്ങൾ പിടിച്ചിട്ടുള്ള 4 കൈകളുള്ള വിഷ്ണു രൂപത്തിലാണ് വൈകുണ്ഠത്തില് ഭഗവാനുള്ളത്. എന്നാൽ ഗോലോക വൃന്ദാവനത്തില് 2 കൈകളുള്ള ശ്യാമസുന്ദര രൂപത്തിലാണ്. ഇതാണ് ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ആരാധന രീതി എന്ന് പറയുന്നത്. അപ്പോ അതിനെ കുറിച്ചിട്ട് ഉദാഹരണമായിട്ട് പറയുന്നത് എന്താണ്, നമ്മള് ഒരു കുട്ടിയുടെ പിതാവ് ഒരു സ്കൂൾ ടീച്ചറാണ്, കുട്ടി അതേ സ്കൂളിൽ പഠിക്കുന്നു. അപ്പോഴേ ആ സ്കൂളിൽ വെച്ചിട്ട് ആ കുട്ടിയോട് കുട്ടിയുടെ പിതാവിന്റെ പെരുമാറ്റം എങ്ങനെയായിരിക്കും? വീട്ടിലുള്ള മാതിരി ആയിരിക്കും? അല്ല അല്ലെ. അത് കുട്ടി ടീച്ചർ എന്നുള്ള ബന്ധം ഉണ്ടാവും അല്ലെ. എന്നാൽ വീട്ടിലെത്തിക്കഴിഞ്ഞാലോ അച്ഛനും മകനുമായി അല്ലെ, ആ കുട്ടിയുടെ കൂടെ കളിക്കും അല്ലെ, അച്ഛന്റെ പുറത്ത് കയറിയിട്ട് കുട്ടി കളിക്കും. ഇതൊക്കെ സ്കൂളിൽ ചെയ്യാൻ പറ്റുമോ? ഇല്ല അല്ലെ. അതുപോലെ തന്നെ എന്താണ് ആ ഐശ്വര്യഭാവം, അതാണ് വൈകുണ്ഠത്തിലുള്ളത്. വിഷ്ണു രൂപത്തില് ഗോലോക വൃന്ദാവനത്തില് ആ മാധുര്യ ഭാവത്തിലുള്ളതാണ്, പ്രേമ ഭാവത്തിലുള്ളതാണ്. നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാനെ, ഉണ്ണിക്കണ്ണനെ നമ്മൾ വിളിക്കും വെണ്ണ കട്ടവനെ അല്ലെ, വസ്ത്രം മോഷ്ടിച്ചവനെ എന്നൊക്കെ വിളിക്കും. എന്നാൽ വിഷ്ണുവിനെ പോയിട്ട് വിളിക്കോ? ഇല്ല അല്ലെ. വിഷ്ണു ആ ഐശ്വര്യ ഭാവത്തിലാണുള്ളത്, ലക്ഷ്മി നാരായണനായിട്ട്. ഈ
രാധാകൃഷ്ണന്മാർക്ക് ചുറ്റിലുമായിട്ടും അനേകം ഇതളുകളിലായിട്ട് ഓരോരോ രൂപങ്ങൾ കാണാം. ലളിത, വിശാഖ, സുചിത്ര, ഇന്ദുലേഖ, ചെമ്പകലത, പിന്നെ രംഗദേവി, തുംഗവിദ്യ, സുദേവി, ഇവരൊക്കെ അഷ്ടസഖിമാർ എന്ന പേരിൽ അറിയപ്പെടുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞു അർജുനൻ വിശാഖ സഖിയാണെന്നുള്ളത്. ഭഗവാന്റെ നിത്യലീലയിലുള്ള ആ വിശാഖ സഖിയാണ് അർജുനായിട്ട് അവതരിച്ചിട്ടുള്ളത്. ഇതിന് പുറമെ ആയിട്ട് കാണാം മഞ്ചരിമാരായിട്ട് രൂപമഞ്ചരി, രതിമഞ്ചരി, ലവംഗ മഞ്ചരി, അങ്ങനെയുള്ള മഞ്ചരിമാർ, വിലാസ് മഞ്ചരി, ഗുണമഞ്ചരി, ഇവരൊക്കെ ഈ അഷ്ടസഖിമാരെയും രാധാകൃഷ്ണന്മാരെയും സഹായിക്കുന്ന മഞ്ചരിമാരാണ്. ഇവരൊക്കെയാണ് ഈ കലിയുഗത്തിലെ ഗോസ്വാമിമാരായിട്ടും നമ്മുടെ ഗുരു പരമ്പരയിലുള്ള ആചാര്യന്മാരുമായിട്ടൊക്കെ അവതരിച്ചിട്ടുള്ളത്. പ്രഭുപാദരുടെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ, അദ്ദേഹത്തെ പിന്നെ ഭക്തി വിനോദ് ഠാക്കൂർ, അങ്ങനെ ആ പരമ്പര, പിന്നെ ഗോസ്വാമിമാർ, രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, രഘുനാഥ് ദാസ് ഗോസ്വാമി, രഘുനാഥ് ഭട്ട് ഗോസ്വാമി, ജീവ ഗോസ്വാമി, ഗോപാൽ ഭട്ട് ഗോസ്വാമി. അപ്പൊ ഇവരൊക്കെ മഞ്ചരിമാരാണ്. ഇവരൊക്കെ നമുക്ക് കൃഷ്ണാബോധം നൽകാനായിട്ട് ആ പരമ്പരയിൽ കൂടി വന്നിട്ടുള്ളതാണ് ഭഗവാന്റെ നിത്യലീലയിൽ നിന്ന്. ഇതാണ് ഗോലോക വൃന്ദാവനം എന്ന് പറയുന്നത്. ഇവിടേക്കാണ് നമുക്ക് പോവേണ്ടത്, അല്ലാതെ സ്വർഗത്തിലോ ബ്രഹ്മലോകത്തിലോ ഒന്നുമല്ല. അവിടെയൊക്കെ പോയാല് വീണ്ടും നമ്മൾ ഇവിടെ പുനർജനിക്കണം. ഭഗവാൻ പറയുന്നു നിവർത്തന്തേ തദ്ധാമം പരമം. ഭഗവാന്റെ ലോകത്തിൽ ഒരിക്കൽ എത്തിച്ചേർന്നാല് പിന്നീട് തിരിച്ചു വരേണ്ട, അല്ലെ? നമ്മൾ ഇന്നലെ പഠിച്ചു ഭഗവാന്റെ ജന്മകർമ്മജമേ ദിവ്യം, അല്ലെ? ഭഗവാന്റെ അവതാരങ്ങളും ലീലകളും ഒക്കെ ദിവ്യമാണ്. ഇതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാല് വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ പിറക്കേണ്ട, തിരിച്ച് ഭഗവത് ധാമത്തിൽ എത്തിച്ചേരാമെന്നുള്ളത്, അല്ലെ? ഇത്രയുമാണ് ഗോലോക ചാർട്ട്. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് ക്ലാസ് കഴിഞ്ഞിട്ട് എടുക്കാം. ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. അപ്പൊ ഇനിയുള്ള കുറച്ച് അധ്യായങ്ങൾ, 8-ാം 9-ാം അധ്യായം, 10-ാം അധ്യായം, ഇതിലൊക്കെ ഭഗവാനെ കുറിച്ച് വർണ്ണിക്കുന്നതാണ്. അപ്പൊ നമുക്ക് ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചും അതിനെക്കുറിച്ചൊക്കെ വർണ്ണിക്കുന്നതാണ്. ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്നതിനെ കുറിച്ചിട്ട് കൂടുതലായിട്ട് വിശദീകരിക്കുന്നത്. അപ്പൊ നമുക്ക് സാധാരണയായിട്ട് സംശയങ്ങൾ ഉണ്ടാകാം. എന്താണ്, ചില ആൾക്കാർ ചില എടുത്തൊക്കെ ഇങ്ങനെ നമ്മൾ എന്താ പറയാ, വിഷ്ണുവിൽ നിന്നാണ് എല്ലാം ഉണ്ടായിട്ടുള്ളത്, കൃഷ്ണൻ ഉണ്ടായിട്ടുള്ളത് എന്നൊക്കെയുള്ള ഒരു ധാരണയുണ്ട്, അല്ലെ? അപ്പൊ അതുകൊണ്ട് കാണിച്ചു. പിന്നെ ദേവി ദേവന്മാരൊക്കെ നമ്മളൊക്കെ മുന്നേ ചിലപ്പോൾ ദേവി ദേവന്മാരെ ആയിരിക്കും ആരാധിച്ചിട്ടുണ്ടാവുക. അപ്പൊ നമ്മൾ ഒരു പെട്ടെന്നൊരു ദിവസം പറയുന്നു കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്നുള്ളത്, അല്ലെ? നമുക്ക് കുറച്ച് വിശ്വസിക്കാനായിട്ട് പാടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെ ഭാഗവതത്തിനെ അടിസ്ഥാനമാക്കിയിട്ടും പിന്നെ ബ്രഹ്മസംഹിതയെ അടിസ്ഥാനമാക്കിയിട്ടൊക്കെയാണ് ഈ ചാർട്ട് നിർമ്മിച്ചിട്ടുള്ളത്. ബ്രഹ്മസംഹിതയിൽ പറയുന്നു ഗോലോക നാംനി നിജതാംനി തലേച തസ്യ ദേവി മഹേശ ഹരിതാമസ് തേഷു തേഷു തേ ദേ പ്രഭാവ നിജയ വിഹിതാശയേന ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. ഇവിടെ ഗോലോക വൃന്ദാവനത്തെ കുറിച്ചും ദേവീ ലോകത്തെക്കുറിച്ചും മഹേശ ലോകത്തെക്കുറിച്ചൊക്കെ ബ്രഹ്മാവ് വിവരിക്കുന്നു. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഗോലോക ചാർട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇത് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും. നിങ്ങൾക്ക് ഇത് വിശദമായിട്ട് പഠിക്കാം ഇതിനെ കുറിച്ചിട്ട്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇനി ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ മാതാജി, സ്ക്രീന് കാണാവോ? ഹരേ കൃഷ്ണ, കാണാം പ്രഭുജി. ഓക്കെ, ഹരേ കൃഷ്ണ. അധ്യായം 5 കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം, കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം എന്നുള്ളത്. കർമ്മയോഗത്തെ കുറിച്ചിട്ട് പഠിച്ചു, അല്ലെ? 3-ാമത്തെ ചാപ്റ്ററിൽ. അത് എന്താണ്, കൃഷ്ണാവബോധത്തിൽ എങ്ങനെ കർമ്മയോഗം ബന്ധപ്പെടുത്താം എന്നുള്ളതാണ്. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി
യശ്രേയ ഏതയോരേകം തന്മേ ഭൂഹി സുനിശ്ചിതം. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു. പിന്നെ ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരുമോ? ഭഗവാനോട് വീണ്ടും അർജുനൻ ചോദിക്കുന്നു അല്ലെ, ശ്രേയസ്കരമായിട്ടുള്ളത് എന്താണ്, അത് പറഞ്ഞു തരാനായിട്ട്. അപ്പൊ ഈ പിക്ചറൊക്കെ നമ്മൾ കഴിഞ്ഞ മുന്നേ ഉള്ള ചാപ്റ്ററിൽ വിവരിച്ചിട്ടുള്ളതാണ് അല്ലെ. എന്താണ്, ഒരു സന്യാസിയുടെ വേഷം ധരിച്ചിട്ടുണ്ട്, എന്നാൽ അദ്ദേഹം ഭൗതിക ആഗ്രഹങ്ങളൊന്നും ഉപേക്ഷിച്ചിട്ടില്ല എന്നുള്ളത് അല്ലെ. ശ്രീ ഭഗവാനുവാച സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസ്കരാവുഭോ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യതേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ. എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മ പരിത്യാഗത്തെക്കാൾ ഉത്തമം. രണ്ടും മുക്തിക്ക് നല്ല തന്നെ. കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ല. എന്താണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്? ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാളും ഉത്തമമായിട്ടുള്ളത് എന്ന് ഭഗവാനോട് പറയുന്നു. നമ്മൾ പറഞ്ഞു അല്ലെ, സന്യാസി ആവേണ്ട ആവശ്യമില്ല ഭഗവാന് സേവനങ്ങൾ ചെയ്യാനായിട്ട്. നമുക്ക് ഗൃഹസ്ഥന്മാർക്കും ചെയ്യാൻ സാധിക്കും അല്ലെ. എല്ലാം ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് ചെയ്യാൻ സാധിക്കും. ഒക്കെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാൻ സാധിക്കും. അപ്പൊ എല്ലാം ഭഗവാനെ നമ്മൾ സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം എന്ന് പറഞ്ഞു. എന്ത് തന്നെ ആയാലും, തപസ്സായാലും ധ്യാനമായാലും എന്ത് തന്നെ ആയാലും, എല്ലാം തപസ് ചെയ്യുന്നതും ദാനം ചെയ്യുന്നതും എല്ലാം എന്ത് തന്നെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചിട്ട് ഭഗവത്ഗീതയിൽ നമ്മൾ 9ാമത്തെ അധ്യായത്തിൽ പഠിക്കും. യത് കരോഷി യദശ്നാസി യജ്ജുഘോഷി തദാശ്രയ യത് തപസ്യ കൗന്ദേയ തത് കുരുഷമതർപ്പണം എന്ന് പറയുന്നു. നമ്മൾ എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുണ്ടോ, എന്ത് ദാനം ചെയ്യുന്നുണ്ടോ, എന്ത് നിവേദിക്കുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ എല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യാനായിട്ട് ഭഗവാൻ പറയുന്നു. അങ്ങനെയാണെങ്കിൽ അതിന്റെ കർമ്മഫലങ്ങൾ അനുഭവിക്കേണ്ടി വരില്ല എന്ന് പറഞ്ഞു. ഇവിടെ ചിത്രത്തില് ഒരു രാജാവ് ദാനങ്ങൾ ചെയ്യുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. നൃഗൻ എന്ന പേരിൽ ഒരു രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹം വലിയ ദാനശീലനായിരുന്നു. ഒരു ദിവസം ബ്രാഹ്മണർക്കൊക്കെ പശുക്കളെ ദാനം ചെയ്യുകയായിരുന്നു. അങ്ങനെ കുറെ ബ്രാഹ്മണർക്ക് പശുക്കളെയൊക്കെ ദാനം ചെയ്തു. അതിലൊരു ബ്രാഹ്മണൻ ആ പശുവിനെ കൊണ്ടുപോയി തൻ്റെ വീട്ടിലാക്കി. എന്നാൽ രാത്രിയിൽ ആ പശു വീണ്ടും അവിടെ നിന്നും ഇളകി വന്നിട്ട് രാജാവിൻ്റെ ആ ഗോശാലയിൽ അവിടെ എത്തുകയുണ്ടായി. ഇത് രാജാവ് അറിഞ്ഞില്ല. പിറ്റേ ദിവസം വീണ്ടും ബ്രാഹ്മണർക്ക് പശുക്കളെ ദാനം ചെയ്യുന്ന അവസരത്തിൽ തലേ ദിവസം തിരിച്ചു വന്നിട്ടുള്ള ആ പശുവിനെയും എടുത്ത് ദാനം കൊടുക്കുകയുണ്ടായി. ഓ, തനിക്ക് കിട്ടിയ ആ പശുവിനെ കാണാഞ്ഞ് തലേ ദിവസത്തെ ആ ബ്രാഹ്മണൻ അവിടേക്ക് അന്വേഷിച്ചു വരുന്ന അവസരത്തിൽ അതേ പശുവിനെ വേറൊരു ബ്രാഹ്മണൻ അവിടെ നിന്ന് കൊണ്ടുപോകുന്നു. അവര് തമ്മിൽ തർക്കമായി. ഇത് എന്റേതാണെന്ന് തലേ ദിവസം കൊണ്ടുപോയ ബ്രാഹ്മണൻ പറഞ്ഞു. അല്ല, ഇപ്പോഴെനിക്ക് രാജാവ് തന്നിട്ടുള്ളതാണെന്ന് മറ്റേ ബ്രാഹ്മണനും പറഞ്ഞു. അവർ രണ്ടുപേർ തമ്മിൽ വഴക്കായി. അവസാനം അവർ രണ്ടുപേരും രാജാവിന്റെ അടുത്തേക്ക് പോയി. രാജാവ് പറഞ്ഞു, നിങ്ങൾക്ക് ഈ പശുവിന് പകരം വേറെ 100 പശുക്കളെ തരാം. ഈ പശുവിനെ ആ ബ്രാഹ്മണന് കൊടുത്തോളൂ, അദ്ദേഹത്തിന്റെ ഇന്നലെ ഞാൻ ദാനമായിട്ട് കൊടുത്തിട്ടുള്ളതാണെന്ന് പറഞ്ഞു. എന്നാൽ അദ്ദേഹം അതിന് തയ്യാറായില്ല. ഹരേ കൃഷ്ണ, സ്ലൈഡ് കാണാൻ പറ്റുന്നില്ലേ? പിക്ചർ ചാറ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, സ്ലൈഡ് കാണാൻ പറ്റില്ലെന്ന്. പ്രഭുജി സ്ലൈഡ് മാറിയിട്ടില്ല, അതുപോലെ തന്നെ. ഓക്കെ, ഒരു മിനിറ്റ് ഞാൻ ഒരു മിനിറ്റ്. ഓക്കെ, ഇപ്പൊ കാണാൻ പറ്റുമോ? കാണാൻ പറ്റും പ്രഭുജി. ഓക്കെ. അപ്പോൾ ആ നൃഗൻ എന്ന രാജാവ് കുറെ 2 ബ്രാഹ്മണരുടെ അടുത്ത് സംസാരിച്ചു നോക്കി. നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് വേറെ പശുക്കളെ തരാം. എന്നാൽ രണ്ടുപേരും വിട്ടുവീഴ്ചക്ക് തയ്യാറായില്ല. അവസാനം ആ രണ്ടുപേരും ദേഷ്യപ്പെട്ടിട്ട് ആ രാജാവിനെ ശപിക്കുകയുണ്ടായി. നിങ്ങളൊരു വലിയൊരു പല്ലിയായി മാറട്ടെ എന്ന് പറയുകയുണ്ടായി. അതിന്റെ ഫലമായിട്ട് ആ നൃഗൻ എന്നുള്ള രാജാവ് വലിയൊരു പല്ലിയായിട്ട് ഒരു പൊട്ടക്കിണറ്റില് അകപ്പെട്ടു. ചെയ്തത് എന്താണ്? നല്ല കാര്യമാണ് അല്ലെ.
എന്നാൽ എല്ലാം എന്റേതാണെന്നുള്ള വിചാരത്തിലാണ് ചെയ്തിട്ടുള്ളത്. എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ദാനം ചെയ്യാൻ വേണ്ടിയിട്ട് അതാണ് പറഞ്ഞത്. അല്ലെങ്കിൽ അതിൽ നിന്നൊക്കെ കർമ്മഫലങ്ങള് അനുഭവിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ ആ പല്ലിയായിട്ട് അനേക വർഷങ്ങൾ ഒരു പൊട്ടക്കിണറ്റിൽ കിടക്കുകയുണ്ടായി. ഒരിക്കലേ ശ്രീകൃഷ്ണ ഭഗവാന്റെ കൂട്ടുകാരൊക്കെ പന്ത് കളിക്കുന്നതിനിടയിൽ പന്ത് ആ കിണറ്റിൽ വീഴുകയും അതെടുക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ആ കൂട്ടുകാര് പല്ലിയെ കാണുകയും വലിയൊരു പല്ലിയെ കണ്ടിട്ട് അത് ഭഗവാന്റെ അടുത്ത് പറയും. ഭഗവാൻ അങ്ങനെ ആ പല്ലിക്ക് ആ ജന്മത്തിൽ നിന്ന് മോചനം നൽകുകയുണ്ടായി. അപ്പൊ ഇദ്ദേഹം ഇവിടെ ചെയ്തിട്ടുള്ളത് നല്ല പ്രവൃത്തിയാണ്. എന്നാൽ ഭഗവാനെ സമർപ്പിക്കാതെ ചെയ്തുകൊണ്ട് അതിന്റെ ഫലങ്ങള് അനുഭവിക്കേണ്ടതായിട്ട് വന്നു. സന്യാസി യോനദ്വേഷ്ടി ന കാംക്ഷതി നിർദ്വന്ദ്വോ ഹി മഹാബാഹോ സുഖം ബന്ധാത് പ്രമുച്യതേ. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയുകയും ചെയ്യും. അപ്പൊ കർമ്മഫലങ്ങള് ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളെയാണ് നിത്യസന്യാസി എന്ന് ഭഗവാനിയുടെ പറയുന്നു. 6ാമത്തെ ശ്ലോകം. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തോ മയോഗദാ യോഗയുക്തോ മുനിർ ബ്രഹ്മ നചിരേണാധിഗച്ഛതി. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു എന്നിരിക്കലും ഭക്തിയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും. ഇവിടെ പറയുന്നു എല്ലാ കർമ്മങ്ങളും ത്യജിക്കുക, ഉപേക്ഷിക്കുക, എന്നിട്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നെങ്കിൽ സന്തുഷ്ടി ലഭിക്കില്ല എന്ന് പറയുന്നു. നമ്മുടെയൊക്കെ യഥാർത്ഥമായിട്ടുള്ള ആ പൊസിഷൻ എന്ന് പറയുന്നത് ഭഗവാന്റെ നിത്യസേവകൻ എന്നുള്ളവരാണ്. ജീവേര സ്വരൂപ ഹോയ് നിത്യരെ കൃഷ്ണദാസ എന്ന് പറയുന്നു. നമ്മുടെ എല്ലാ ജീവാത്മാക്കളുടെയും യഥാർത്ഥമായിട്ടുള്ള ആ സ്വരൂപം എന്ന് പറയുന്നത് ഭഗവാന്റെ നിത്യദാസനാണ്, ഭഗവാന്റെ സേവകൻ എന്നുള്ളതാണ്. എന്നാൽ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ പിറവിയെടുത്തു. നമ്മൾ ഇവിടെ ധാരാളം ആൾക്കാരുടെ സേവകനാണ് അല്ലെ. നമ്മൾ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ ബോസിന്റെ സേവകനാകും, വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഭാര്യ ഭർത്താവിന്റെ സേവകനാകും അല്ലെ, മക്കളുടെ സേവകനാകും, അങ്ങനെ അല്ലെങ്കിൽ അച്ഛനമ്മമാരുടെ സേവകനാകും, അങ്ങനെ പലതരത്തിലും സേവകനായിട്ട് മാറുന്നു അല്ലെ. എന്നാൽ യഥാർത്ഥമായിട്ട് നമ്മുടെ ആരുടെ സേവകനാണ്? ഭഗവാന്റെ നിത്യസേവകനാണ്. ജീവര സ്വരൂപഹോയ് നിത്യര കൃഷ്ണദാസ. അതാണ് നമ്മുടെ യഥാർത്ഥ പൊസിഷൻ, ഭഗവാന്റെ നിത്യ സേവകനാണ് എന്നുള്ളത്. അപ്പൊ നമ്മൾ അതാണ് ചെയ്യേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്ക് സന്തുഷ്ടി ലഭിക്കുകയുള്ളൂ, ഭക്തി സേവനം ചെയ്തുകൊണ്ട് മാത്രം അല്ലെ. നേരത്തെ ഒരു സന്യാസിയുടെ പടം കാണിച്ചു. എല്ലാം ഉപേക്ഷിച്ചിട്ട് ഭക്തിത സേവനം ചെയ്യുന്നില്ലെങ്കിൽ എന്താണ്? അതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല അല്ലെ. എന്തിനു വേണ്ടിയിട്ടാണ് എല്ലാം ഉപേക്ഷിക്കുന്നത്? പൂർണ്ണമായിട്ടും ഭഗവാന്റെ ഭക്തിത സേവനം മാത്രം ചെയ്യാനായിട്ട് അല്ലെ. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും. ഭക്തിയുത സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ എല്ലാ കാരുണ്യവും ലഭിക്കും. ഇവിടെ കാണാൻ ശ്രീല പ്രഭുപാദര് ഭഗവാന്റെ മുന്നിൽ കീർത്തനങ്ങൾ പാടുന്നു. 10ാമത്തെ ശ്ലോകം. ബ്രഹ്മണ്യാദായ കർമാണി സംഘം ത്വക്താ കരോതി യാ ലിപ്യതേന സ പാപേന പത്മപത്ര വിമാംബസ. ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുകയില്ല. ഇവിടെ ഉദാഹരണമായിട്ട് പറയുന്നത് എന്താണ്? താമരയിലയില് വെള്ളം, താമരയിലയില് വെള്ളം ആ ഇലയെ നനയ്ക്കുന്നില്ല അല്ലെ. അതിന്റെ മുകളിൽ അവിടെ ഉണ്ടാവും അല്ലെ. എന്നാൽ ആ ഇല, എന്നാലും നമ്മളൊരു പേപ്പറിലോ ഒരു തുണിയിലോ ഒക്കെ വെള്ളം ഒഴിച്ചാലോ അത് അതിനെ നനയ്ക്കും അല്ലെ. എന്നാൽ ഈ താമര ഇലയിനെ നനയ്ക്കുന്നില്ല വെള്ളം. അപ്പൊ അതുപോലെ എന്താണ്? ആസക്തി കൂടാത്ത ഫലത്തെ ഭഗവാന് പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ ഒരിക്കലും ദുഷ്കർമ്മ ഫലങ്ങള് ബാധിക്കുകയില്ല എന്ന് പറയുന്നു. 12ാമത്തെ ശ്ലോകം. യുക്ത കർമ്മഫലം തക്ത്വാ ശാന്തിമാപ്നോതി നൈഷ്ഠികീം അയുക്തഃ കാമകാരേണ ഫലേ സക്തോ നിബധ്യതേ. സ്ഥിരചിത്തനായൊരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ടു നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളെ അത്യാഗ്രഹിയാകയാൽ അതിൽപ്പെട്ട് വലയുന്നു. ഒരു ഭക്തൻ എല്ലാം ഭഗവാന് സമർപ്പിച്ചു കൊണ്ട് ചെയ്യുന്നു, അതുകൊണ്ട് തന്നെ അയാൾക്ക് സമ്പൂർണ്ണ സമാധാനം ലഭിക്കുന്നു. എന്നാല്
ഭഗവാനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവനോ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകാൽ അതിൽപ്പെട്ട് വീണ്ടും വീണ്ടും വലയുന്നു അല്ലെ. ആ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് വീണ്ടും വീണ്ടും ജന്മങ്ങൾ എടുക്കേണ്ടതായിട്ട് വരുന്നു. 14-ാമത്തെ ശ്ലോകം. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭു ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതി. ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. അപ്പോ എന്താണ് നമ്മളെ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ, അതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് 14-ാമത്തെ അധ്യായത്തിൽ പഠിക്കും. അപ്പോൾ ഈ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാറ്റിനും കാരണമായിട്ടുള്ളത് എന്ന് പറയുന്നു. അപ്പൊ നമ്മളെ നിയന്ത്രിക്കുന്നത് ഈ ഭൗതിക പ്രകൃതിയിലെ 3 ഗുണങ്ങളാണ്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നുള്ളവ. ഇവിടെ കാണാം ഒരു നൂലിന്മേലിൽ പാവകളെ ചലിപ്പിക്കുന്നത് പോലെ. പാവകളെ എങ്ങനെയാണ് ചലിപ്പിക്കുക? ആ നൂല് പിടിച്ചിരിക്കുന്ന വ്യക്തി അതിനെ നിയന്ത്രിക്കുന്നതിനനുസരിച്ചിട്ടാണ് അല്ലെ. അതുപോലെ ഇവിടെ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നിങ്ങനെയുള്ള 3 ഗുണങ്ങൾ നമ്മളെ നിയന്ത്രിക്കുന്നു. അതിനനുസരിച്ചിട്ടാണ് നമ്മളിവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഓരോ ഗുണങ്ങളും നമ്മിൽ ആധിപത്യം പുലർത്താനായിട്ട് അതെപ്പോഴും മത്സരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഏത് ഗുണമാണോ നമ്മളെ കൂടുതൽ സ്വാധീനിക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള സ്വഭാവം നമ്മൾ കാണിക്കുന്നു. അതുപോലെ നമ്മൾ പെരുമാറുന്നു. ചിലപ്പോഴും സത്വഗുണം കൂടുതലാവുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ പെരുമാറുന്നു, തമോ ഗുണം കൂടുതലാവുമ്പോൾ മോശം രീതിയിൽ, രജോ ഗുണം കൂടുതൽ നമ്മളെ സ്വാധീനിക്കുമ്പോൾ കൂടുതൽ ആഗ്രഹങ്ങളൊക്കെ വെച്ച് പുലർത്തിയിട്ട് അതിനു വേണ്ടി പ്രയത്നിക്കുന്നു. ഇങ്ങനെ ഈ ഗുണങ്ങൾ എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കുന്നു. ഓരോരോ ഗുണങ്ങളും ആധിപത്യം പുലർത്താനായിട്ട് പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നു. അതിനനുസരിച്ചിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നു. ഭഗവാനെ ഈ ഗുണങ്ങളൊന്നും ബാധിക്കില്ല. ഈ ഗുണങ്ങൾക്ക് ഉപരിയാണ് ഭഗവാൻ. 17-ാമത്തെ ശ്ലോകം. തദ്ബുദ്ധിയസ്താത്മാനസ്തന്നിഷ്ടാസ്തത്പരായണ ഗച്ഛന്ത്യാ പുനരാവർത്തിം ജ്ഞാനനിർത്തുത കൽമഷ. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയമെല്ലാം പരമ്പൊരുളിൽ ശ്രീകൃഷ്ണ ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. നമ്മുടെ ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം ഭഗവാനില് പൂർണ്ണമായിട്ടും സമർപ്പിക്കാനായിട്ട് പറയുന്നു അല്ലെ. അങ്ങനെയാകുമ്പോൾ നമുക്ക് പൂർണ്ണ ജ്ഞാനം ലഭിക്കുന്നു. നമ്മൾ പഠിക്കും ഇനി ഭഗവാൻ തന്നെ നമ്മുടെ ഹൃദയത്തിൽ പരമാത്മാവായിട്ടുണ്ട് അല്ലെ, ചൈത്യ ഗുരുവായിട്ടുണ്ട്. അപ്പോൾ ഭഗവാൻ നമുക്ക് വേണ്ടുന്ന ജ്ഞാനം ഭഗവാൻ തരുന്നു. നമ്മുടെ ഹൃദയത്തിലുള്ള അന്ധകാരത്തെ ഭഗവാൻ നീക്കിയിട്ട് ജ്ഞാന ദീപം കൊണ്ട് പ്രകാശിപ്പിക്കുന്നു. ഇത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. 5:18. വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേക വിഹസ്തിനി ശുനി ചൈവാശപാകേച്ച പണ്ഡിതാ സമദർശന. അറിവും വിനയവുമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാളനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതൻ വീക്ഷിക്കുന്നത്. ഒരു യഥാർത്ഥ ജ്ഞാനമുള്ളയാള്, യഥാർത്ഥമായിട്ടുള്ള പണ്ഡിതൻ എല്ലാവരുടെ ഹൃദയത്തിലും നമ്മൾ പഠിച്ചല്ലേ ഭഗവാൻ പരമാത്മാവായിട്ടിരിക്കുന്നു. സർവസ്യ ചാഹം ഹൃദയ സന്നിവിഷ്ടോ. ഭഗവാൻ എന്താണ്? എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ പരമാത്മാവായിട്ടുണ്ട്. അപ്പൊ പരമാത്മാവായിരിക്കുന്ന ഭഗവാനെയാണ് കാണുന്നത്. എല്ലാവരുടെ ഹൃദയത്തിലും വസിക്കുന്ന ഭഗവാനെയാണ് ഒരു യഥാർത്ഥ ജ്ഞാനി പണ്ഡിതൻ വീക്ഷിക്കുന്നത്. ഇവിടെ കാണാം ചിത്രത്തിലെ ആനയും അല്ലെ, ആനയുടെ ഹൃദയത്തിലും ഭഗവാനുണ്ട്. ചണ്ടാളന്റെയും നായയുടെയും പശുവിന്റെയും എല്ലാവരുടെ ഉള്ളിലും ഭഗവാൻ പരമാത്മാവായിട്ട് വസിക്കുന്നു അല്ലെ. അപ്പോ പരമാത്മാവിനെയാണ് യഥാർത്ഥ ജ്ഞാനി കാണുന്നത്. ഓരോരോ ഈ ശരീരത്തെയല്ല അദ്ദേഹം വീക്ഷിക്കുന്നത്. അദ്ദേഹം എല്ലാവരുടെ ഹൃദയത്തിലുള്ള ആ പരമാത്മാവിനെയാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരെയും സമദൃഷ്ടിയോടെ നോക്കിക്കാണുന്നു. 20-ാമത്തെ ശ്ലോകം. ന പ്രഹൃഷ്യേത് പ്രിയം പ്രാപ്യ നോതി ചേത് പ്രാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധിരസമ്മൂഢോ ബ്രഹ്മവിത് ബ്രഹ്മണി സ്ഥിതഃ. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാത്ത സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതിക അതീതൻ തന്നെ.
ആനന്ദം ഉണ്ടാകുമ്പോൾ അമിതമായിട്ട് ആഹ്ലാദിക്കില്ല, ആനന്ദകരമല്ലാത്തയാവുമ്പോൾ കൂടുതൽ ദുഃഖിതനാവുകയോ ഇല്ല. എപ്പോഴും എന്താണ് സ്ഥിരബുദ്ധിയോടെ ഒന്നിലും സംഭ്രമിക്കാതെ ഭഗവാനെ കുറിച്ചുള്ള ആ പൂർണ്ണ ബോധത്തോടെ ഭക്തിയുടെ സേവനത്തോടെ ജീവിക്കുന്നവൻ ഭൗതിക അതീതൻ തന്നെയാണ്. ആത്മീയ എന്താണ് ഈ ഭൗതിക ലോകത്തിലാണ് ജീവിക്കുന്നത് നമ്മുടെ ദൃഷ്ടിയിൽ. എന്നാല് അവരൊക്കെ അതിനും അതീതരായിട്ടുള്ളതാണ്, അതിനും മുകളിലാണ്. എന്താണ് ആത്മീയമായിട്ടാണ് അവർ ജീവിക്കുന്നത്. എപ്പോഴും ഭഗവാനെ കുറിച്ചുള്ള ഓർമ്മ, സവൈമന കൃഷ്ണ പദാരവിന്ദ്, എപ്പോഴും ഭഗവാന്റെ കുറിച്ചുള്ള ചിന്തയിലാണ് അവര് ജീവിക്കുന്നത്. ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തിട്ടാണ്. പ്രഭുപാദരൊക്കെ അങ്ങനെയുള്ള ഒരു ഉത്തമ അധികാരിയായിരുന്നു. എല്ലാ സമയവും ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ, ദിവസത്തിലെ ഒരു ദിവസം 2 മണിക്കൂറൊക്കെയോ ഉറങ്ങുകയുള്ളൂ, ബാക്കി സമയമൊക്കെ ഭഗവാനെ കുറിച്ചുള്ള ഈ ഗ്രന്ഥങ്ങളൊക്കെ വിവർത്തനം ചെയ്യുന്നതിനും മറ്റുമായിട്ട് ഉപയോഗിച്ചു, ബാക്കി എല്ലാ സമയവും. അങ്ങനെയുള്ളവര് എല്ലാ സമയത്തും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത് കൊണ്ട് തന്നെ ഭഗവാനെ കുറിച്ചുള്ള ആ പൂർണ്ണ ബോധത്തോടെ കഴിയുന്നത് കൊണ്ട് തന്നെ ഭൗതിക അതീതനാണ്. 22ാമത്തെ ഏഹി സംസ്പർശജാ ഭോഗ ദുഃഖയോനയ ഏവത്തെ അത്യന്തവന്ത കൗന്ദേയ നതേശൂരമതേ ബുധ. ബുദ്ധിമാൻ ഭൗതികേന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദ്യം അവസാനവും ഉള്ളത് കൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാറ്റിനും എന്താണ് ആദിയും അവസാനവും ഉണ്ട് അല്ലെ, തുടക്കവും ഒടുക്കവും ഉണ്ട്, എന്ത് തന്നെ എടുത്താലും. അപ്പോ അതുകൊണ്ട് തന്നെ ബുദ്ധിമാന്മാർ ഈ ഭൗതികേന്ദ്രിയങ്ങളുമായിട്ടുള്ള ബന്ധം മൂലമുണ്ടാകുന്ന സുഖ ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. എന്താണ് അവര് ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിലാണ് അവര് സന്തോഷം കണ്ടെത്തുന്നത് അല്ലെ. നമുക്കിവിടെ എന്തെങ്കിലും സുഖവും സന്തോഷമൊക്കെ ലഭിക്കണ്ടെങ്കിൽ നമുക്ക് ഭൗതിക വസ്തുക്കൾ വേണം അല്ലെ. നമുക്കൊരു പുതിയ കാറൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതിൽ സന്തോഷം ഉണ്ടാവും, അല്ലെ. ഒരു പുതിയ മൊബൈൽ വാങ്ങിച്ചാൽ അതിൽ നമുക്ക് സന്തോഷം ഉണ്ടാവും അല്ലെ. ഇതിൽ എത്ര കാലം നിൽക്കും ആ സന്തോഷം? കുറച്ചു കാലം. ആ കാറ് എവിടെയെങ്കിലും അടിച്ച് ഡാമേജ് ആയി കഴിഞ്ഞാൽ നമുക്ക് അത് ദുഃഖമാവും അല്ലെ. അല്ലെ നമ്മുടെ മൊബൈൽ അത് കേടായി കഴിഞ്ഞാൽ നമുക്ക് ദുഃഖമാവും അല്ലെ. അപ്പൊ ഇവിടെയുള്ള എല്ലാറ്റിനും തുടക്കവും ഒടുക്കവും ഉണ്ട് അല്ലെ. നമുക്ക് ആദ്യം സന്തോഷത്തെ തരും, പിന്നീട് ദുഃഖങ്ങൾ തരും അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഉയർന്ന തലത്തിലുള്ളവർ അവരൊരിക്കലും ഇങ്ങനെയുള്ള ഭൗതിക വസ്തുക്കളിൽ സന്തോഷം കണ്ടെത്തുന്നില്ല. അപ്പോൾ ഇവിടെയുള്ള അപകടങ്ങളെ കുറിച്ച് പറയുന്നു, ഓരോരോ ജീവികളെ കുറിച്ചിട്ടും. ഇവിടെ കാണാം പാറ്റകൾ അല്ലെ. പാറ്റകളൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ വരും, ലൈറ്റിൽ ആകർഷണമായിട്ട് അതിന്റെ ചൂടേറ്റിട്ട് ചിറകൊക്കെ കരിഞ്ഞിട്ട് വീഴും അല്ലെ. പിന്നീട് ഇവിടെ മാനിനെ കുറിച്ച് പറയുന്നു. മാന് വേട്ടക്കാരന്റെ ആ ശബ്ദം, ആ സംഗീതം അത് ആസ്വദിച്ച് അങ്ങനെ ഒരു ശബ്ദം പുറപ്പെടുവിക്കുമ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് അത് അപകടത്തിലേക്ക് വിടുന്നു. അതുപോലെ തന്നെ മാനിന്റെ കൊമ്പും വളരെ മനോഹരമായിട്ടുള്ളതാണ്, അത് പലപ്പോഴും അതിനെ അപകടത്തിലേക്ക് വരുത്തും. അതിന്റെ സൗന്ദര്യം ആ കൊമ്പാണ്. എന്നാൽ ചുള്ളിക്കാടുകളിലൊക്കെ കൂടി അല്ല ഇങ്ങനെ വള്ളികൾക്കിടയിലൊക്കെ പെട്ടിട്ട് അത് മറ്റു മൃഗങ്ങളൊക്കെ വരുമ്പോൾ അതിനെ രക്ഷപ്പെടാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാവുന്നു. പിന്നീട് ഇവിടെ താമരയെ കുറിച്ച് പറയുന്നു. താമരയെ ആകർഷിച്ചിട്ട് അതിൽ തേൻ കുടിക്കാനായിട്ട് വണ്ട് വരും അല്ലെ. എന്നാൽ വൈകിട്ടാവുമ്പോൾ സൂര്യാസ്തമയത്തോടെ ആ താമര അടയും. എന്നാൽ അതില് തേൻ കുടിച്ചുകൊണ്ട് ആ വണ്ട് അതിൽ തന്നെ പെട്ടുപോകുന്നു. പിന്നെ ഇവിടെ മത്സ്യത്തെയൊക്കെ പിടിക്കുന്നത് അല്ലെ. എങ്ങനെയാണ്? ചൂണ്ടയിൽ ഒരു ചെറിയ ഇരയെ കോർത്തിട്ടല്ലേ. അപ്പോ ആ മത്സ്യം ആ ഇരയില് ആകൃഷ്ടമായിട്ട് അപകടത്തിലേക്ക് പെടുന്നു. പിന്നെ ആനയൊക്കെ എങ്ങനെയാണ്? ഒരു പിടിയാനയെ അല്ലെ, ഒരു പെണ്ണാനയെ കാട്ടിലേക്ക് അയച്ചിട്ട് അതിന്റെ പിന്നാലെ അതിൽ ആകൃഷ്ടരായിട്ട് അതിന്റെ പിന്നാലെ മറ്റുള്ള ആനകളും വരും അല്ലെ. പിന്നീട് അവിടെ എന്താണ് കുഴിയൊക്കെ കുഴിച്ചിട്ട് അതില് പെട്ടിട്ട് ആ കുഴിയിലേക്ക് വീഴിക്കും, പിന്നീട് അതിനെ പിടിച്ചുകൊണ്ടൊക്കെ ചെയ്യുന്നു അല്ലെ. അപ്പൊ ഇതൊക്കെ എന്താണ്? ആ താൽക്കാലികമായിട്ടുള്ള ആകർഷണത്തിൽ പെട്ടിട്ട് എല്ലാം അപകടത്തിൽ പെടുന്നു. ആ കണ്ണ് അത് ആകർഷിച്ചിട്ട് ആ പാറ്റകള് അത് ലൈറ്റിന്റെ ചൂട് കൊണ്ടിട്ട് ഇതാവുന്നു. മാന് അതിന്റെ ചെവി
അത് ആ ശബ്ദത്തെ ആകർഷിച്ചിട്ട് അത് അപകടത്തിൽപ്പെടുന്നു. അല്ലെ, തേനിന്റെ ആ മധുരം ആസ്വദിക്കാനായിട്ട് തേനീച്ച അതിൽ പെട്ടുപോകുന്നു. പിന്നെ ആ തേനിന്റെ മണം അല്ലെ ആ വണ്ട് അതിൽ പെടുന്നു. പിന്നെ മത്സ്യം അല്ലെ അതിന്റെ നാവ് അതിന്റെ ഇരയെ കഴിക്കാനായിട്ട് ശ്രമിക്കുകയും അതിൽ പെടുകയും ചെയ്യുന്നു അല്ലെ. പിന്നെ ആ ശരീരം അതുകൊണ്ട് ആനയും അപകടത്തിൽപ്പെടുന്നു. അപ്പൊ ഇങ്ങനെ നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ നമ്മളെ അപകടത്തിലേക്ക് കൊണ്ടുചെന്ന് ആക്കുന്നു. നമ്മുടെ ആചാര്യന്മാരൊരു ഉദാഹരണം പറയുന്നുണ്ട്. നമ്മുടെ മരുഭൂമിയിലെ ഒട്ടകത്തെ കുറിച്ച് പറയും. മരുഭൂമിയിലുള്ള ഒട്ടകം അത് മരുഭൂമിയിലെ കൂടുതൽ ഉണ്ടാവുക? കള്ളിച്ചെടി അല്ലെ, കള്ളിച്ചെടിയെ ഉണ്ടാവുക. കള്ളിച്ചെടിയിൽ നിറയെ മുള്ളായിരിക്കും. അപ്പൊ ഒട്ടകം ഇങ്ങനെ വിശന്ന് ദാഹിച്ചു നിൽക്കുമ്പോൾ കള്ളിച്ചെടി കാണും. ആ കള്ളിച്ചെടി നല്ലപോലെ കഴിക്കും. എന്നാലേ കള്ളിച്ചെടിയുടെ മുള്ളു കൊണ്ടിട്ട് അതിന്റെ നാവൊക്കെ മുറിയും. എന്നാൽ ആ ഒട്ടകത്തിന് അറിയില്ല എന്റെ നാവ് മുറിഞ്ഞിട്ടാ ഉള്ളതെന്ന്. അപ്പോ കള്ളിച്ചെടി തിന്നുമ്പോൾ ഒട്ടകം വിചാരിക്കും അതിന്റെ ജ്യൂസാണ് ഇതെന്ന് വിചാരിച്ചിട്ട് അത് അതിന്റെ സ്വന്തം രക്തം തന്നെ കുടിക്കും. കള്ളിച്ചെടിയുടെ ജ്യൂസാണ് എന്ന് വിചാരിച്ചിട്ട് ആസ്വദിച്ച് കുടിക്കും. യഥാർത്ഥത്തിൽ എന്താണ്? ആ ഒട്ടകത്തിന്റെ നാവ് മുറിഞ്ഞിട്ട് ആ രക്തം തന്നെയാണ് അത് കുടിക്കുന്നത് അല്ലെ. അപ്പൊ അതുപോലെ നമ്മൾ പഠിച്ചു അല്ലെ, നമ്മുടെ മനുഷ്യജന്മം ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് അല്ലെ. അപ്പൊ അത് നമുക്ക് ആത്മീയമായിട്ട് ഉയരാൻ വേണ്ടിയിട്ടാണ്, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് മനസ്സിലാക്കാനാണ് അല്ലെ. അങ്ങനെ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനുള്ളതാണ് ഈ ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യജന്മം അല്ലെ. ആരെങ്കിലും ചന്ദനം എന്തിനാണ്, ചന്ദനത്തടി എന്തിനാണ് ഉപയോഗിക്കുക? അത് ചന്ദനം അരച്ചിട്ട് തൊടാനൊക്കെയാണ് ഉപയോഗിക്കുക അല്ലെ, പൂജക്കൊക്കെയാണ് ഉപയോഗിക്കുക അല്ലെ. അല്ലാതെ ആ ചന്ദനമരം കൊണ്ട് ആരെങ്കിലും അടുപ്പ് കത്തിക്കോ? ഇല്ല അല്ലെ. നമ്മള് ഭക്ഷണമൊക്കെ വേവിക്കാൻ വേണ്ടിയിട്ട് ചന്ദനമരം വിറകായിട്ട് ഉപയോഗിക്കോ? ഇല്ല അല്ലെ. അതിന്റെ മഹത്വം അറിയാത്ത ആള് അത് വിറകായിട്ട് ഉപയോഗിക്കും അല്ലെ. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ഈ മനുഷ്യജന്മം ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ അത് നമ്മുടെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ഈ ജന്മം പാഴാക്കലായിരിക്കും അല്ലെ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള, നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മളൊക്കെ ഭഗവാന്റെ സേവകൻ എന്നുള്ളതാണ് അല്ലെ നമ്മുടെ യഥാർത്ഥ സ്വരൂപം. 25ാമത്തെ ശ്ലോകം. ലഭന്തേ ബ്രഹ്മ നിർവാണ ഋഷയക്ഷീണ കൽമഷഃ ചിന്നദ്വൈതായതാത്മാനഃ സർവഭൂതാഹിതേരത. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളെ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവപാപങ്ങളിൽ നിന്നും മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. 26. കാമക്രോധ വിമുക്താനാം യതീനാം യതചേതസാം അഭീതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അജിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമാണ്. നമ്മൾ പഠിച്ചു, കാമം, ക്രോധം ഇതൊക്കെ സർവനാശത്തിലേക്ക് നയിക്കുന്നതാണ് അല്ലെ. അപ്പൊ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് അല്ലെ, അങ്ങനെ ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അജിരേണ പരമപദപ്രാപ്തി, ഭഗവത്ധാമത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുമെന്ന് പറയുന്നു. നോട്ടം കൊണ്ട് മാത്രമാണത്രേ മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. ആമ ധ്യാനം കൊണ്ടും, ആമ കരയിലാണ് മുട്ടയിടുന്നത്, വെള്ളത്തിൽ കിടന്ന് ആ മുട്ടകളിൽ മനസ്സൂന്നുകയും ചെയ്യുന്നു. അതുപോലെ കൃഷ്ണാവബോധമുള്ള ഭക്തനും ഭഗവത്ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനെങ്കിലും നിരന്തരമായ ധ്യാനം കൊണ്ടും കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാം. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം അയാൾക്ക് അനുഭവപ്പെടില്ല. സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത ഈ അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. നമ്മള് നേരത്തെ ഗോലോക ചാർട്ട് കണ്ടു. നമ്മൾ ഭൂമിയിൽ നിന്ന് ജപിക്കുന്ന ഹരേ കൃഷ്ണ മഹാമന്ത്രം അല്ലെ, അത് നേരിട്ട് ഗോലോക വൃന്ദാവനത്തിൽ എത്തിച്ചേരുന്നു ഭഗവാന്റെ അടുത്തേക്ക്. നമ്മള് വിചാരിക്കും ചിലപ്പോഴും നമ്മള് എത്രയോ അകലെയാണ് ഭഗവാന്റെ അടുക്കുന്നുള്ളത് എന്ന് അല്ലെ. അല്ല, ഒരിക്കലുമല്ല. നമ്മൾ പഠിച്ചു,
എന്താണ് കലിയുഗത്തില് ഭഗവാൻ നാമത്തിന്റെ രൂപത്തില് അവതരിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കുമ്പോൾ തീർച്ചയായിട്ടും ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാവും അല്ലെ. നമുക്കറിയാം അനേകം അവസരങ്ങളിൽ ഭഗവാന്റെ പ്രിയ ഭക്തന്മാരൊക്കെ ഭഗവാന്റെ തിരുനാമം മാത്രമാണ് ജപിച്ചത് അല്ലെ. അവരെയൊക്കെ ഭഗവാൻ സംരക്ഷിക്കേണ്ടായി. ഭക്തപ്രഹ്ലാദൻ എന്താണ് ചെയ്തിട്ടുള്ളത്? അച്ഛൻ ദ്രോഹിച്ചു അല്ലെ. ഹിരണ്യകശിപു പലതരത്തിലും കൊല്ലാൻ ശ്രമിച്ചു. തിളക്കുന്ന എണ്ണയിലിട്ടു, മതയാനെ കൊണ്ട് ചവിട്ടിച്ചു അല്ലെ. ഹോളികയുടെ മടിയിലിരുത്തിച്ച് കത്തിച്ചു നോക്കി, പിന്നെ വിഷപ്പാമ്പുകൾക്കിടയിലിട്ടു, അങ്ങനെ പലതരത്തിലും ദ്രോഹിച്ചു അല്ലെ. ഒക്കെ ഭക്തപ്രഹ്ലാദൻ എന്താ ചെയ്തത്? ഭഗവാന്റെ തിരുനാമം ജപിക്കുക മാത്രം ചെയ്തു അല്ലെ. അവിടെ നരസിംഹ ഭഗവാനായിട്ട് വന്നിട്ട് ഭക്തപ്രഹ്ലാദനെ സംരക്ഷിക്കുകയുണ്ടായി അല്ലെ. പിന്നെ ഗജേന്ദ്രൻ ആനയുടെ രൂപത്തിലായിരുന്നു അല്ലെ. അവിടെ നിന്നും ഭഗവാനോട് പ്രാർത്ഥിക്കുകയുണ്ടായി. ഭഗവാൻ വന്നിട്ട് രക്ഷപ്പെടുത്തില്ലേ. ദ്രൗപദി വസ്ത്രാക്ഷേപം ചെയ്യുമ്പോൾ ഭഗവാനോട് പ്രാർത്ഥിക്കുകയുണ്ടായി. ഭഗവാൻ വന്ന് സംരക്ഷിച്ചു അല്ലെ. ധ്രുവ മഹാരാജാവ് ഭഗവാന്റെ തിരുനാമം ജപിച്ചു. അങ്ങനെ എല്ലാവരും ഭഗവാന്റെ തിരുനാമം ജപിച്ചിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഭഗവാന്റെ തിരുനാമം ജപിച്ചിട്ട് തന്നെയാണ് ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും സംരക്ഷണവും ഒക്കെ ലഭിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മളും ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും തിരുനാമം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. കലികാലേ നാമരൂപേ കൃഷ്ണാവതാർ. അപ്പൊ ഭഗവാൻ തന്നെയാണ് നാമത്തിന്റെ രൂപത്തിലുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഭഗവാന്റെ എല്ലാ സംരക്ഷണവും ലഭിക്കും. അപ്പൊ നമ്മൾ ഒരിക്കലും ഭഗവാനുമായിട്ട് വേർപെട്ടിട്ടല്ല അല്ലെ, വേറിട്ടിട്ടല്ല. നമ്മുടെയൊക്കെ ഹൃദയത്തിൽ പരമാത്മാവായിട്ട് ഭഗവാൻ ഉണ്ട് അല്ലെ. നമുക്ക് അത് മനസ്സിലാവില്ല അല്ലെ. നമ്മൾ വിചാരിക്കും നമ്മൾ ചെയ്യുന്നതൊന്നും ആര് കാണുന്നില്ല അല്ലെ. എന്നാൽ നമ്മുടെ എല്ലാവരുടെ ഹൃദയത്തിലും ആരുണ്ട്? ഭഗവാനുണ്ട് പരമാത്മാവായിട്ട് അല്ലെ. നേരത്തെ പറഞ്ഞില്ലേ, കാരണോദകശായി വിഷ്ണു 4 കൈകളുള്ള രൂപത്തില് നമ്മുടെ ഹൃദയത്തില് വസിക്കുന്നു. ഇവിടെ ഉദാഹരണങ്ങൾ കൊടുക്കുന്നത് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത് നോട്ടം കൊണ്ടാണെന്നും, ആമ കരയിൽ മുട്ടയിട്ടിട്ട് കടലിലേക്ക് പോയിട്ട് ആ മുട്ടയിൽ മനസ്സൊന്നു ചെയ്യുന്നു. അതുപോലെ എന്താണ് കൃഷ്ണാബോധമുള്ള ഭക്തനും ഭഗവദ്ധാമത്തിൽ നിന്നും വിദൂരസ്ഥനെങ്കിലും ദൂരെയാണെങ്കിലും നിരന്തരമായിട്ടുള്ള കൃഷ്ണാബോധ പ്രവർത്തനം കൊണ്ടും ധ്യാനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാമെന്ന് ഇവിടെ പറയുന്നു. ഇനി 29ാമത്തെ ശ്ലോകം, അവസാനത്തെ ശ്ലോകം. ഇത് വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്. ഭക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. ഭക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അപ്പോ ഈ ശ്ലോകത്തെ ശാന്തി മന്ത്രം എന്ന പേരിൽ അറിയപ്പെടുന്നു. ലോകത്തിന് മുഴുവൻ ശാന്തിയും സമാധാനവും ലഭിക്കാനായിട്ടുള്ള അതിന്റെ അറിവ്, ആ ജ്ഞാനം ഈ ശ്ലോകത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നു. നമുക്കറിയാം ഇപ്പോ പല സ്ഥലങ്ങളിലെ യുദ്ധങ്ങളും മറ്റുമൊക്കെ നടക്കുന്ന അല്ലെ. എന്താണ്? എല്ലാം എന്റേതാണ്, നമ്മുടെ രാജ്യം, നമ്മുടെ സമ്പത്ത് അല്ലെ, നമ്മുടെ സൈന്യം, അങ്ങനെയൊക്കെയുള്ള എന്റെ എന്നുള്ള ആ വിചാരം കൊണ്ടാണ് യുദ്ധങ്ങളൊക്കെ ഉണ്ടാകുന്നത് അല്ലെ. എന്നാൽ ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവ്, ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപൻ, എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയും ആരാണ്? ശ്രീകൃഷ്ണ ഭഗവാനാണ് അല്ലെ. അപ്പോ അങ്ങനെയുള്ള ആ കാര്യം മനസ്സിലാക്കിയിട്ടുള്ള കൃഷ്ണാബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങളൊക്കെ കഴിഞ്ഞ് ശാന്തി നേടുന്നു എന്ന് പറയും. അപ്പോൾ എല്ലാറ്റിന്റെയും ഉടമ ആരാണ്? ഭഗവാനാണ് അല്ലെ. നമ്മൾ ആ വിഷുവിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ പറഞ്ഞു എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത് അല്ലെ. അപ്പൊ അതൊക്കെ നമ്മൾ ഭഗവാന് സമർപ്പിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു അല്ലെ. അത് തന്നെ ഇവിടെ പറഞ്ഞു, എല്ലാ യജ്ഞങ്ങളും നമ്മൾ എന്ത് യജ്ഞങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെയൊക്കെ ഭോക്താവാരാണ്? ഭഗവാൻ. തപസ്സുകളുടെയും പിന്നെ എല്ലാ ദേവന്മാരുടെയും അധിപൻ, സർവ്വലോകങ്ങളുടെയും അധിപൻ ആരാണ്? ഭഗവാനാണ് അല്ലെ. നേരത്തെ ഗോലോക ചാർട്ടിൽ നമ്മൾ കണ്ടു എല്ലാ ദേവീദേവന്മാർക്കും എല്ലാറ്റിനും ഉപരിയായിട്ടുള്ളതാണ് ശ്രീകൃഷ്ണ ഭഗവാൻ എന്നുള്ളത് അല്ലെ. പിന്നെ എല്ലാവരുടെയും നമ്മുടെയൊക്കെ സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ് ഭഗവാൻ. നമുക്കൊക്കെ എപ്പോഴും നന്മ വരുവാനായിട്ട് ആഗ്രഹിക്കുന്നത് ആരാണ്? ഭഗവാനാണ് അല്ലെ. നമ്മുടെ യഥാർത്ഥ സുഹൃത്ത് എന്ന് പറയുന്നത് ഭഗവാനാണ്. നമുക്ക് സുഹൃത്തുക്കൾ ധാരാളം ഉണ്ടായിരിക്കും അല്ലെ. എന്നാൽ യഥാർത്ഥമായിട്ട് നമ്മുടെ നന്മ മാത്രം ആഗ്രഹിക്കുന്ന സുഹൃത്ത് എന്ന് പറയുന്നത് ഭഗവാനാണ് എന്ന് ഭഗവാനോട് പറയുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ എന്ത് തന്നെ ചെയ്യുന്നുണ്ടെങ്കിലും എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം. കൃഷ്ണാബോധ പ്രവർത്തനം എന്ന് പറയുന്നത് എല്ലാറ്റിന്റെയും ഉടമ ഭഗവാനാണ്, പരമ അധികാരി എന്നുള്ളതും
പിന്നെ ഭഗവാനാണ് പരമമായ ഭോക്താവ്, എല്ലാറ്റിന്റെയും ആസ്വാദകൻ. പരമ ആസ്വാദകൻ എന്ന് പറയുന്നത് ഭഗവാനാണ്. ഭഗവാനാണ് നമ്മുടെ സുഹൃത്തും അഭ്യുതകാംക്ഷിയും. ഓ, ഈ ചെറിയ കുട്ടി, വൃന്ദാവനത്തിലുള്ള ചെറിയ ബാലനായിട്ടുള്ള ഉണ്ണിക്കണ്ണനെ ഗോപന്മാരൊക്കെ ചുറ്റിലും ഇരുന്നിട്ട് അവരുടെ വീടുകളിൽ നിന്നുകൊണ്ടുള്ള പ്രസാദമൊക്കെ ഭഗവാന് കൊടുക്കുന്നു. എല്ലാവരും പങ്കിട്ട് കഴിക്കുന്നു. ഭഗവാൻ അവരുടെ വായിൽ നിന്ന് എടുത്തു കഴിക്കുന്നു. ഇങ്ങനെയൊക്കെ പങ്കിട്ട് കഴിക്കുമ്പോൾ ബ്രഹ്മാവിന് സംശയമുണ്ടായി, ആരാണ് ഈ കുട്ടി? ഈ കുട്ടിക്ക് എന്താണ് ഇത്രയും പ്രാധാന്യം? എല്ലാവരും ഈ കുട്ടിക്ക് ഇങ്ങനെ എല്ലാം സമർപ്പിക്കുന്നു. എന്താണ്, ആരാണ് ഈ കുട്ടി? പരീക്ഷിക്കണമെന്ന് ബ്രഹ്മാവിന് തോന്നുകയുണ്ടായി. അപ്പൊ അങ്ങനെ ബ്രഹ്മാവ് ഒരിക്കലേ അവിടെ ഭഗവാനെ പരീക്ഷിക്കാനായിട്ട് അവിടെ വരികയുണ്ടായി. ആരാണ് ഇത് മനസ്സിലാക്കാനായിട്ട്. അങ്ങനെ ഒരിക്കൽ അവിടെ വരികയും അവിടെയൊക്കെ എല്ലാവരും ഗോപന്മാരൊക്കെ പശുക്കളെ മേച്ചിട്ട് അവിടെ പശുക്കളൊക്കെ മേയാൻ വിട്ടിട്ട് അവിടെ ഇരുന്നിട്ട് വീടുകളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള പ്രസാദമൊക്കെ പങ്കിട്ട് കഴിക്കുകയായിരുന്നു. ആ സമയത്ത് ബ്രഹ്മാവ് വന്നിട്ട് പശുക്കളൊക്കെ അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോവുകയുണ്ടായി. പിന്നീട് അവര് നോക്കുമ്പോൾ പശുക്കളെ കാണുന്നില്ല. ഉടനെ അവരൊക്കെ അന്വേഷിച്ച് പോവാൻ നോക്കുമ്പോ ശ്രീകൃഷ്ണ ഭഗവാൻ, ഉണ്ണിക്കണ്ണൻ പറഞ്ഞു, ഞാൻ പോയി നോക്കാം, നിങ്ങളൊക്കെ ഇവിടെ ഇരുന്ന് പ്രസാദം കഴിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഉണ്ണിക്കണ്ണൻ അവിടേക്ക് പോയി നോക്കുമ്പോഴേ അവിടെ പശുക്കളെ ഒന്നും കാണുന്നില്ല. ഓ, ഭഗവാൻ മനസ്സിലായി, ഇത് ബ്രഹ്മാവിന്റെ ലീലയാണ്, ബ്രഹ്മാവാണ് ഇത് ചെയ്തിട്ടുള്ളത്. തിരിച്ച് വീണ്ടും അവിടെ കൂട്ടുകാരുടെ അടുത്തേക്ക് വരുമ്പോഴോ കൂട്ടുകാരെയൊക്കെ അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയിരിക്കുന്നു. അപ്പൊ അങ്ങനെ ഗോപന്മാരെയും ഭഗവാന്റെ ചുറ്റിലും ഉണ്ടായിരുന്ന ആ ഗോപന്മാരെയും ഭഗവാൻ അവിടുന്ന് പോയ നിമിഷം ആ ഗോപന്മാരെയും അവിടുന്ന് കടത്തിക്കൊണ്ടുപോയി, അവരുടെ പശുക്കളെയൊക്കെ കടത്തിക്കൊണ്ടുപോയി. എന്നാൽ വൈകിട്ട് പശുക്കളും ഗോപന്മാരും ഇല്ലാതെ തിരിച്ചു പോയി കഴിഞ്ഞാൽ അവരുടെ അച്ഛനമ്മമാര് കരയില്ലേ അല്ലെ? അപ്പോൾ ഭഗവാൻ തന്നെ സ്വയം വിസ്തരിക്കുകയുണ്ടായി. സ്വയം ഭഗവാന് എത്ര വേണ്ടെങ്കിലും അവതാരങ്ങളും വിസ്തരണങ്ങളും എടുക്കാൻ കഴിയും. ആ ഭഗവാൻ തന്നെ സ്വയം ഗോപന്മാരായിട്ട് മാറുകയുണ്ടായി. ഇവിടെ കാണാം 4 കൈകളുള്ള രൂപത്തിൽ ഇവരൊക്കെ ഗോപന്മാരായിട്ട് മാറുകയുണ്ടായി. അതുപോലെ തന്നെ ഭഗവാനിൽ നിന്നും അനേകം വിസ്തരണങ്ങൾ ഉണ്ടാവുകയും അതൊക്കെ പശുക്കളായിട്ട് മാറുകയുണ്ടായി. അപ്പൊ ഭഗവാൻ തന്നെ ഗോപന്മാരായിട്ട് മാറുകയുണ്ടായി, പശുക്കളായിട്ടും മാറുകയുണ്ടായി. ബ്രഹ്മാവ് പശുക്കളെയും ഗോപന്മാരെയും ഒക്കെ കടത്തിക്കൊണ്ടുപോയി ഒരു ഗുഹയിൽ അടച്ചിട്ട് വീണ്ടും തിരിച്ചു വന്ന് നോക്കി വൃന്ദാവനത്തിൽ എന്താണ് നടക്കുന്നത്, ഇനി കാണാലോ എന്ന്. ബ്രഹ്മാവ് വന്ന് നോക്കുമ്പോഴേ എല്ലാം പഴയപടി തന്നെ. കൃഷ്ണന്റെ ചുറ്റിലും ഗോപന്മാരൊക്കെ ഇരുന്നിട്ട് പ്രസാദമൊക്കെ കഴിക്കുന്നു, പശുക്കളൊക്കെ അവിടെ മേഞ്ഞു നടക്കുന്നു. അപ്പൊ ബ്രഹ്മാവിന് അത്ഭുതമായി. ബ്രഹ്മാവിന് കാണിച്ചു കൊടുത്തു ഭഗവാൻ. എല്ലാവരും ആ ഗോപന്മാരൊക്കെ 4 കൈകളുള്ള രൂപത്തിലായിട്ട് ബ്രഹ്മാവിനെ കാണാൻ സാധിച്ചു. ഭഗവാന്റെ ചുറ്റിലും ഇരിക്കുന്ന ആ ഗോപന്മാരൊക്കെ ഭഗവാന്റെ തന്നെ വിസ്തരണമായിട്ട് ഭഗവാൻ തന്നെ വിസ്തരിച്ച് ഗോപന്മാരായി. ആ പശുക്കളൊക്കെ ഭഗവാൻ തന്നെ വിസ്തരിച്ചിട്ട് പശുക്കളായിട്ട് മാറുകയുണ്ടായി. അപ്പോഴാണ് ബ്രഹ്മാവിന് മനസ്സിലായത്, ഇതൊരു സാധാരണ ബാലനല്ല, സാക്ഷാൽ പരമദിവ്യോത്തമ പുരുഷനായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് ശ്രീമദ് ഭാഗവതത്തിലും വിവരിച്ചിരിക്കുന്നു, ബ്രഹ്മ വിമോഹന ലീല എന്ന് പറഞ്ഞിട്ട്. അപ്പോ അങ്ങനെ അവസാനം ബ്രഹ്മാവ് മാപ്പ് പറയുകയുണ്ടായി. ഒരു കൊച്ചുകുട്ടി എന്തെങ്കിലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അച്ഛനമ്മമാർ ക്ഷമിക്കുന്നത് പോലെ എന്നോട് എനിക്ക് എല്ലാറ്റിനും മാപ്പ് തരണം എന്ന് പറഞ്ഞിട്ട് ഭഗവാന്റെ അടുത്ത് അപേക്ഷിക്കുകയുണ്ടായി. എനിക്ക് ഏറ്റവും ഉയർന്ന പദവി ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് അഹങ്കാരമുണ്ടായി. ഇനി അടുത്ത ജന്മം എനിക്കൊരു താഴ്ന്ന കുലത്തിൽ ജനിച്ചാൽ മതി എന്ന് പറയുകയും അത് പ്രകാരമാണ് ഹരിദാസ് താക്കൂറായിട്ട് കലിയുഗത്തിൽ ബ്രഹ്മാവ് വരികയുണ്ടായി. അപ്പോ ആ കലിയുഗത്തിലെ ഭഗവാന്റെ തിരുനാമം ജപിച്ച് 3 ലക്ഷം തവണ ഭഗവാന്റെ തിരുനാമം ജപിക്കും ഹരിദാസ് താക്കൂർ. അപ്പൊ ഹരിദാസ് താക്കൂർ ബ്രഹ്മാവിന്റെ തന്നെ അവതാരമാണ്. അപ്പൊ ഇത് ബ്രഹ്മാവ് പോലും സംശയിച്ചു അല്ലെ, ഈ ചെറിയ കുട്ടി ആരാണ്? നമ്മൾ ഇന്നലെ ഇന്ദ്രനെ കുറിച്ച് പറഞ്ഞല്ലേ, ഇന്ദ്രനും പരീക്ഷിക്കുകയുണ്ടായി ഭഗവാനെ കുറിച്ചിട്ട് അല്ലെ. അപ്പോ ആ ബ്രഹ്മാവ് അവസാനമായിട്ട് പറയുന്നു, എല്ലാവരും പറയും എനിക്ക് കൃഷ്ണനെ കുറിച്ച് എല്ലാം അറിയാം, ഭഗവാനെ കുറിച്ച് എല്ലാം അറിയാമെന്ന്. എന്നാൽ ഞാൻ പറയുന്നു, എനിക്ക് എൻ്റെ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ ശരീരം കൊണ്ടോ ഭഗവാനെ കുറിച്ച് ഒന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അത്രയും മഹത്തരമാണ് ഭഗവാന്റെ ഓരോ ലീലകളും, ഭഗവാനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ. അത് മനസ്സിലാക്കലേ വളരെ പ്രയാസമാണ് എന്ന് ബ്രഹ്മാവ് തന്നെ അവസാനമായിട്ട് പറയുന്നു. അപ്പോൾ ഭഗവാന്റെ ലീലകള്
അത്രയും എന്താണ് മഹത്തരമായിട്ടുള്ളതാണ്. അത്രയും നമുക്ക് മനസ്സിലാക്കാൻ പ്രയാസമുള്ള. എന്നാൽ നമ്മൾ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്ത് ഭഗവാന്റെ കാരുണ്യം നേടുകയാണെങ്കിൽ നമുക്ക് ഭഗവാൻ തന്നെ സ്വയം വെളിപ്പെടുത്തുന്നു. ഭഗവാൻ പറയുന്നു ഭക്തിയാമാമ വിജാനാതി, ഭക്തിയിൽ കൂടി മാത്രമേ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. നമ്മുടെ പാണ്ഡിത്യം വെച്ചിട്ടോ ഭൗതികമായിട്ടുള്ള അറിവ് വെച്ചിട്ടോ നമുക്ക് ഇങ്ങനെയുള്ള ആ ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഇപ്പൊ ഇവിടെ ഒരു എന്താണ് സാധാരണയായിട്ടുള്ള ഒരു കർമ്മിയെയും ഒരു ഭക്തനെയും കുറിച്ച് പറയുന്നു. നമ്മുടെ വീടൊക്കെ എന്തെങ്കിലും ഭൂമിയിലേക്കൊക്കെ വന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാല് ഒരു ഭഗവാനിൽ വിശ്വാസമില്ലാത്ത ഒരാള് എൻ്റെ വീട് എന്ന് പറഞ്ഞിട്ട് അതില് വിലപിക്കുന്നു. എന്നാൽ ഒരു ഭക്തൻ അദ്ദേഹം പറയുന്നു എന്താണ്, എന്ത് തന്നെ സംഭവിച്ചാലും ഒന്നുകിൽ അത് ഭഗവാന്റെ നിശ്ചയമാണ്, അല്ലെങ്കിൽ എൻ്റെ കർമ്മഫലമാണ്. അപ്പോൾ ഇവിടെ ഉള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഭക്തന്മാര് രണ്ട് കാര്യങ്ങളാണ് തീരുമാനിക്കുക. ഒന്നുകിൽ അത് നമ്മൾ എത്രയോ പാപകർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലെ, അതിന്റെ കർമ്മഫലമായിരിക്കും, അല്ലെങ്കിൽ ഇത് ഭഗവാന്റെ നിശ്ചയമായിരിക്കും. അപ്പോൾ എന്ത് തന്നെയായാലും അത് എന്താണ് പോസിറ്റീവായിട്ട് എടുക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ പ്രഭുപാദ് കി ജയ്.